വാഗമണ് മിക്കവാറും വരുന്നതല്ലേ. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഇത്രയും കോട, നല്ല രസമുണ്ട്. കോടയ്ക്കകത്തോടെ ഇങ്ങനെ വണ്ടി ഇങ്ങനെ ഓടി പോകുന്നത്. വണ്ടിയൊന്നും കാണത്തില്ല കേട്ടോ, ഒന്നും കാണത്തില്ലല്ലേ. ഈ ചെറിയ അരമണുള്ളതുകൊണ്ട് എങ്ങനെ. ശരിക്കും എനിക്ക് തോന്നുന്നു നമ്മള് കഴിഞ്ഞ വട്ടം ഒന്നും നോക്കുന്നുണ്ടോ, എന്നാ വെയിലായിരുന്നേ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. വണ്ടി കാണാത്ത പോലില്ല എനിക്ക്. അതെ അതെ, നമ്മള് ലൈറ്റ് ഇട്ടല്ലേ പോകുന്നത്. അതെ അതെ അതെ, എന്നാലും കൊള്ളാല്ലേ, സൂപ്പർ ആയിട്ടുണ്ടേ. പിന്നെ ഭയങ്കര രസമുണ്ട്. നമ്മള് വാഗമൺ ടൗണിലോട്ട് വരണമെങ്കിൽ ഇതൊന്നും കാണാൻ പറ്റത്തില്ലായിരുന്നല്ലേ. സൂപ്പർ ആയിട്ടാണ്. വലിയ തിരക്കൊന്നുമില്ല. അകത്തേക്ക് അങ്ങനെ വലിയ തിരക്കത്തേറിയാണിത്. ഓക്കെ.